ചെറീസ് ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബ്രദർ മെഷീനിൽ എങ്ങനെയാണ് ഓട്ടോമാറ്റിക് ബട്ടൺ ഹോൾ ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ മുമ്പ് ഇട്ടിട്ടുണ്ട്. അതായത് ഈ ഒരു മെഷീനിൻ്റെ റിവ്യൂ ആയിട്ടും ക്ലീനിങ് ആയിട്ടും പിന്നെ അതേ പ്ലാസ്റ്റിക് ത്രെഡ് വെച്ചിട്ട് ഹെമ്മിങ് ചെയ്യുന്നതും ത്രെഡ് വെക്കാതെ ഹെമ്മിങ് ചെയ്യുന്നതും അങ്ങനെ ഇതിൻ്റെ 3-4 വീഡിയോസ് ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ അതൊന്ന് കണ്ടു നോക്കുക. ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഓട്ടോമാറ്റിക് ബട്ടൺ ഹോൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ്. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഫൂട്ടൊന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ബട്ടൺ ഹോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളൊരു ഫൂട്ടാണിത്. അപ്പോൾ അത് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് മുൻപ് നമ്മൾ ഏത് ബട്ടൺസിനാണോ ഹോൾ ഇടേണ്ടത് അപ്പോൾ ആ ഒരു ബട്ടൺസ് ഇതിൻ്റെ പിൻവശത്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അതങ്ങനെ നീക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ടൈറ്റാക്കി വെച്ചാൽ മതി. അതിങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടും. ബട്ടൺസ് വെച്ചിട്ട് ഇങ്ങോട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ആ ഫൂട്ട് അവിടെ ഫിറ്റ് ചെയ്യാം. ഇപ്പം മനസ്സിലായല്ലോ. ഇനി നമുക്ക് നൂലൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഫൂട്ടൊക്കെ ഫിറ്റാക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ നൂലൊക്കെ റെഡിയാക്കി ഇടുക. പിന്നെ നമുക്ക് ഇതിൻ്റെ ഏത് ഓപ്ഷനാണ് വേണ്ടതെന്ന് നോക്കാം. ഒന്നാമത്തെ ഓപ്ഷനാണ് നമ്മളുടെ ബട്ടൺ ഹോള്. ഇതിൽ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ആ വീല് തിരിച്ചിട്ട് ഒന്നാമത്തെ ഓപ്ഷൻ ആ അര മാർക്കിൻ്റെ നേരെ ആക്കി വെക്കുക. പിന്നെ ബ്ലാക്ക് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ എഫ് ആണ് ആക്കി വെക്കേണ്ടത്. പിന്നെ റെഡ് ആണെങ്കിൽ മുകളിൽ തന്നെ അത് ഒന്നും കൂടെ ലെഫ്റ്റിലേക്ക് ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ SS വരും. അപ്പോൾ ആ ഒരു SSലാക്കി വെച്ചിട്ട് വേണം നമ്മൾ റെഡ് കളറിലുള്ള സ്റ്റിച്ചസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് കളറിലുള്ള ഒന്നാമത്തേതാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒന്നാക്കി വെച്ചിട്ട് മുകളിൽ F ആക്കി വെക്കുക. മനസ്സിലായല്ലോ. ഇനി നമുക്ക് സ്റ്റിച്ചസിൻ്റെ അകലാണ്. അപ്പോൾ അതാണ് സെൻറ്ററിലുള്ളത് കേട്ടോ. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിലുള്ളത് ടെൻഷനാണ്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ കുറച്ചൊന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് 3-4 അതിലൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുന്നേ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലൊരു സംഗതി ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ താഴേക്ക് വലിച്ചിട്ട് ഒന്ന് പിന്നിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് റിട്ടേൺ അടിച്ച് വരുള്ളൂ. അതല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് മാത്രമേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ മറ്റേ ഉഷ സിംഗറൊക്കെ അതിനൊക്കിതുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞാൻ കണ്ടതിനൊന്നുമില്ല. ഇപ്പോൾ ഇറങ്ങുന്നതിനുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു മെഷീനൊന്നും ഈ ഒരു സംഗതി ഇല്ല കേട്ടോ. ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നത് ഇതിനുള്ള ഒരു പ്രത്യേകത ആയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഈസിയാണ്. ബട്ടൺസ് പിന്നിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ആ ലെഫ്റ്റ് സൈഡിലുള്ള സംഗതി ഒന്ന് താഴേക്ക് വലിച്ചിട്ട് ബാക്കിലേക്കൊന്ന് പുഷ് ചെയ്ത് കൊടുക്കുക. അത് ബാക്കിലേക്ക് പുഷ് ചെയ്യാഞ്ഞാലും ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരുമല്ലോ കേട്ടോ. അപ്പോൾ അത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ടും തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, വളരെ ഈസിയാണ് നമുക്കിതിൽ ചെയ്തെടുക്കാൻ. ബട്ടൺസിൻ്റെ അളവൊന്നും മാർക്ക് ചെയ്ത് കൊടുക്കേണ്ട. അപ്പോൾ ആ ഒരു അളവിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ ബാക്കിൽ ബട്ടൺസ് വെക്കുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ആ ഒരു ബട്ടൺസിന് കറക്റ്റായിരിക്കും ഇത്. ഇനി ഈ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് ബട്ടൺ ഹോളർ എടുത്തിട്ടൊന്ന് ഓപ്പൺ ആക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ബട്ടൺ ഹോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്രയും സമയം മതി. ഞാനത് സ്പീഡ് കൂട്ടി വെക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഈ ഒരു ബട്ടൺസ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് വേറൊരു ബട്ടൺസ്, അതായത് പാൻറ്റിൻ്റെയൊക്കെ ബട്ടൺസിൻ്റെ അതേ സൈസിലുള്ളൊരു ബട്ടൺസാണ് കേട്ടോ. അത് ഷോ ബട്ടണാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ബട്ടൺ ഹോൾ ചെയ്യാം. അപ്പം നമ്മൾ ആ ഒരു ബട്ടൺസ് വെക്കുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിൽ എത്ര വലിയ ബട്ടൺസ് നമുക്കതിൽ ഫിറ്റ് ആവുമോ അത്രയും വലുത് നമുക്ക് ബട്ടൺ ഹോളും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേത് തുടങ്ങുമ്പോഴും നമ്മൾ ഈ സൈഡിലുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഓപ്ഷന് ബാക്കിലേക്കൊന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അതിങ്ങോട്ടും വരുള്ളൂ. അപ്പോൾ ഈ ഒരു ബട്ടൺ ഹോൾ ഫ്ലോപ്പ് ആയതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അതിൻ്റെ എന്താണ് ഫാൾട്ട് പറ്റിയതെന്നും കൂടെ പറഞ്ഞു തരാനാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നൂല് പൊട്ടി. അപ്പോൾ നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഇത്തിരി അങ്ങോട്ട് കഴിഞ്ഞിട്ട് നൂലൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതിങ്ങനെയാണ് വരിക കേട്ടോ.
സ്റ്റാർട്ടിങ്ങിൽ തന്നെ റെഡി ആവില്ല. അപ്പോൾ നമ്മളത് എടുത്ത് വെച്ചിട്ട് റിപ്പീറ്റ് ചെയ്ത് നമ്മളിത് ചെയ്യേണ്ടി വരും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു കെട്ടുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു കെട്ടുണ്ടാവും സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ അത് റെഡി ആവാത്തതുകൊണ്ടാണ് അത് ഫ്ലോപ്പായി പോയത്. അപ്പോൾ നമ്മൾ വീണ്ടും അങ്ങനെ നൂല് പൊട്ടുകയാണെങ്കിൽ നമ്മൾ വീണ്ടും ഇത് പൊക്കിയിട്ട്, അതായത് ആ സൈഡിലുള്ള ഇത് പൊക്കിയിട്ടുണ്ടെങ്കിൽ ഫൂട്ടൊന്നും പൊങ്ങി നിൽക്കുമല്ലോ, അപ്പോൾ അത് ചെയ്തിട്ട് കറക്റ്റാക്കി വെച്ചിട്ട് വീണ്ടും ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. രണ്ടാമത് ചെയ്യുന്നതിൻ്റെ ഇതനുസരിച്ചിട്ട് നമ്മൾ ആ ബട്ടൺ ഹോളർ വെച്ചിട്ട് ഓപ്പൺ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് സ്പീഡൊന്നും കൂട്ടി വെക്കാതെയാണ്. അപ്പോൾ ഇനി ഞാൻ സ്പീഡ് കൂട്ടി വെക്കുകയാണ്, അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്ത്തായി പോവും. അപ്പോൾ ഞാനിതിൽ പല ബട്ടൺസിൻ്റെ ഹോളർ ഉണ്ടാക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ ഷോ ബട്ടൺ നമുക്ക് ഏതായാലും നമ്മൾ ആ ബട്ടൺസ് വെക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ ഫിറ്റ് ആവുന്ന എല്ലാ ബട്ടൺസിലും നമുക്ക് ഇത് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബട്ടൺ ഹോൾ ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. ആ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു ഓപ്ഷന് ബാക്കിലോട്ടൊന്ന് പുഷ് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. നമ്മൾ ആ കറക്റ്റ് സൈസിൽ തന്നെ തിരിച്ച് ഇങ്ങോട്ടും വരും. അപ്പോൾ ഇതാ ഈ 4 ബട്ടൺ ഹോളർ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. ഈ 4 ബട്ടൺസ് വെച്ചിട്ട് 4 ബട്ടൺസും 4 സൈസിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്രയും വലുതും ചെറുതും ഒക്കെ നമുക്കിതിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് ബട്ടൺസ് നമുക്ക് എങ്ങനെയാണ് ഇതിൽ പിടിപ്പിക്കുന്നതെന്നാണ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ നൂല് പൊട്ടുകയാണെങ്കിൽ നമ്മളത് ആ ഒരു ഫൂട്ട് ഒന്നും ഇളക്കാതെ തന്നെ നൂല് കറക്റ്റാക്കി ഇട്ടിട്ട്, മേലത്തെ നൂലാണെങ്കിൽ അത് പറ്റുള്ളൂ കേട്ടോ, കറക്റ്റാക്കി ഇട്ടിട്ട് അതിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ബട്ടൺ ഹോളർ തന്നെ റെഡിയായി കിട്ടും. അതല്ല നമ്മൾ ആ ഒരു ക്ലോത്ത് അനക്കേ അല്ലെങ്കിൽ ആ ഫൂട്ടൊന്ന് പൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നൂല് പൊട്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് പൊക്കുകയാണെങ്കിലും അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്താൽ പിന്നെ ഈ ബട്ടൺ ഹോളർ റെഡി ആവില്ല കേട്ടോ. അപ്പോൾ അത് മാത്രമേ ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. ഫൂട്ടൊന്ന് മേലേക്ക് പൊക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് സ്റ്റാർട്ടിങ്ങിൽ ചെയ്യണം. അതല്ലെങ്കിൽ ഫൂട്ട് പൊക്കാതെ നമ്മൾ മേലത്തെ നൂല് മാത്രമാണ് പൊട്ടിയിട്ടുള്ളതെങ്കിൽ അത് റെഡിയാക്കിയിട്ട് നൂല് കോർത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്താലും റെഡിയായി കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ബട്ടൺ ഹോളർ ഈ മെഷീൻ്റെ കൂടെ തന്നെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് ഇതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ പൊട്ടിപ്പോയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പുറത്തുനിന്ന് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. 20 രൂപ അത്രയൊക്കെ റേറ്റ് വരുന്നുള്ളതിന്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ചൊക്കെ അയച്ചെടുക്കാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാങ്ങിക്കുക. ബട്ടൺ ഹോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, സ്റ്റിച്ചിങ് അയച്ചെടുക്കാനും കൂടെ പറ്റും നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് ബട്ടൺസ് എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിൻ്റെ ഫൂട്ടൊന്ന് മാറ്റിയിട്ട് കൊടുക്കണം. അപ്പോൾ ബട്ടൺസ് വെക്കാനായിട്ട് നമുക്കിതാ ഇതുപോലുള്ളൊരു ഫൂട്ടും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. അപ്പോൾ ഈ ഫൂട്ടാണ് നമ്മൾ ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ ഈ ഒരു പ്ലേറ്റും വേണം കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ബട്ടൺസ് വെക്കുന്നത്. അപ്പോൾ അതില്ലെങ്കിലും ചെയ്യാൻ പറ്റും കേട്ടോ. അത് വെക്കണമെന്നൊന്നുമില്ല, നമ്മൾ കറക്റ്റായി വെച്ചിട്ട് ബട്ടൺസ് വെച്ചിട്ട് ചെയ്താലും മതി. അപ്പോൾ ആദ്യം താഴെ ആ ഒരു പ്ലേറ്റ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനൊരു 2 സൈഡിലായിട്ട് ചെറിയ ഒരു സംഗതി ഉണ്ട് കേട്ടോ. അത് ആ മെഷീനിൽ ഒരു ഹോൾ ഉണ്ടാവും, അതിലേക്ക് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചാൽ അതവിടെ ഫിറ്റായിട്ട് നിന്നോളും. പിന്നെ നമുക്ക് മറ്റേ ഫൂട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ക്ലോത്ത് അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എവിടെയാണോ നമുക്ക് ബട്ടൺസ് പിടിപ്പിക്കേണ്ടത്, തുന്നേണ്ടത്, അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം ആദ്യം. അപ്പോൾ ഞാനിതൊരു വേസ്റ്റ് ക്ലോത്തിലാണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഷർട്ടിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഓപ്ഷനും കൂടെ ഒന്ന് മാറ്റി കൊടുക്കുക. ബട്ടൺ ഹോൾ ചെയ്യാനും നമുക്ക് നമ്പേഴ്സ് നോക്കുകയാണെങ്കിൽ 1 തന്നെ മതി, അതുകൊണ്ട് വീല് തിരിക്കണ്ട. പിന്നെ മുകളിലുള്ളത് 0-ലാക്കി വെക്കുക. അപ്പോൾ നമുക്കിത് മൂവ് ചെയ്ത് പോവണ്ടല്ലോ, നിന്നോടത്ത് നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ബട്ടൺസ് പിടിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അത് 0-ലാക്കി വെക്കുക. സെൻറ്ററിലുള്ളത് നമുക്ക് ബട്ടൺസിൻ്റെ ആ ഒരു ഹോളിൻ്റെ വിടവിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റം വരുത്തേണ്ടി വരും. അപ്പോൾ നമുക്ക് ബട്ടൺ ഹോൾ ചെയ്യുന്ന പോലെ എല്ലാ ബട്ടൺസും ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ വിടവ് കൂടുതലുള്ളത്, ഇപ്പോൾ നമുക്ക് 5 വരെയേ ഉള്ളൂ ഇതിലുള്ള ഓപ്ഷന് സെൻറ്ററിലുള്ളത്. അതാണ് നമ്മളുടെ സ്റ്റിച്ചിൻ്റെ, അതായത് സിഗ്സാഗ് സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള സ്റ്റിച്ചിൻ്റെ അകലായിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ഷോ ബട്ടൺസൊക്കെ ആണെങ്കിൽ
അതിൻ്റെ ആ ഒരു അകലത്തിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ 5 എന്നുള്ളത് അത്രയുള്ള അകലം വരെ നമുക്കിതിൽ പോകുള്ളൂ. ഇതിപ്പോൾ ഇതിനേക്കാളും കൂടുതൽ അകലമുണ്ട്. അപ്പോൾ ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ ഇത്തിരി പ്രയാസമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ബട്ടൺസ് നീക്കി കൊടുത്തിട്ടാണിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ സൂചിയും നൂലെടുത്ത് തുന്നി കൊടുക്കേണ്ടി വരും. അതിന് മടിയുള്ളവർക്ക് അപ്പോൾ ഇതുപോലെയും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ റെഡി ആയിയൊക്കെ കിട്ടും കേട്ടോ. ടൈറ്റായിട്ടൊക്കെ തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ കൈക്കൊണ്ട് തിരിച്ചിട്ട് ഓരോന്നോരോന്ന് കുത്തിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാനേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നമുക്കിത് സൂചി നൂലും കൂടെ വെച്ചിട്ട് ചെയ്യേണ്ടി വരും. അതിൻ്റെ ആ ഒരു അകലം കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ഈ സെൻറ്ററിലുള്ള ആ ഒരു 5 എന്ന് പറയുന്ന അത്രയും വിടവേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് ഇത്തിരിയും കൂടിയൊക്കെ വലിയ ഒരു ബട്ടൺസിന് കറക്റ്റായിരിക്കും. അതിനേക്കാളും വലുതായാൽ അതായത് നമ്മുടെ ഈ ഷോ ബട്ടൺസൊക്കെ ആണെങ്കിൽ ആ ഒരു അകലം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ മെഷീനിലുള്ള അത്ര അകലത്തിലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമുക്ക് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോർമലായിട്ടുള്ളൊരു ബട്ടൺസ് എടുക്കുക. എന്നിട്ട് ഈ ക്ലോത്തിൽ വെച്ചിട്ട് ക്ലോത്ത് അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ഫൂട്ടിൻ്റെ അവിടെ ഇങ്ങനെ നമ്മൾ ബട്ടൺസിൻ്റെ ആ ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ 2 ഹോളിലുള്ള ആദ്യം സ്റ്റിച്ചിട്ട് കൊടുത്തിട്ട് അടുത്ത 2 എണ്ണം, അതായത് ബട്ടൺസിൻ്റെയൊക്കെ അല്ല ഷർട്ടിൻ്റെയൊക്കെ ബട്ടൺസിന് 4 ഹോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ 2 ഹോൾ അതുപോലെ ചെയ്യുക. എന്നിട്ട് നമ്മൾ അടുത്ത ഒന്ന് നീക്കി കൊടുക്കുക, ആ ഒരു അനക്കം. എന്നിട്ട് അതിൻ്റെ അകലവും നമ്മൾ ആദ്യം ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഇതാ ഞാൻ വേറൊരു ബട്ടൺസും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ആദ്യം നമ്മളിങ്ങനെ സൈഡിലുള്ള വീലൊന്ന് തിരിച്ചിട്ട് ഇതിൻ്റെ അകലം കറക്റ്റാണോ നോക്കുക. എന്നിട്ടിങ്ങനെ നീഡിലൊന്ന് താഴ്ത്തിട്ട് കൊടുക്കണം ആ 2 ഹോളിലും. എന്നിട്ട് കറക്റ്റായിട്ടാണ് ഉള്ളതെങ്കിൽ സ്പീഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റല്ല, പിന്നെ ഹോളൊന്നും കൂടി അടുത്തടുത്താണെങ്കിൽ ആ സെൻറ്ററിലുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ 5 എന്നുള്ളത്, അത് നമുക്കിങ്ങനെ കുറച്ച് കൊടുക്കുക. 4ലേക്കായ ഒന്നും കൂടി അടുത്തുള്ള സ്റ്റിച്ച് കിട്ടും. അങ്ങനെ 3ലേക്കായാലും ഒന്നും കൂടെ അടുത്ത് കിട്ടും, 2ലേക്കായാലും ഒന്നും കൂടെ അടുത്ത് കിട്ടും. അങ്ങനെയാണത്. അപ്പോൾ ഈ സിഗ്സാഗ് സ്റ്റിച്ചിൻ്റെ അകലാണ് സെൻറ്ററിലുള്ള ഓപ്ഷൻ മുകളിലുള്ളത്. അപ്പോൾ 5 വരെ നമുക്ക് കൂട്ടാം, 1 വരെ നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.